കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അമർത്തുക. എസ്ട്രോളജിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മനഃപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം, ഒന്നും മുഴുവിപ്പിക്കാനാവുന്നില്ലെങ്കിൽ, ഒരു കാര്യങ്ങളും മുഴുവിപ്പിക്കാനാവുന്നില്ലെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? നമുക്കൊരു ചോദ്യമായിട്ട് വന്നതാണ് കമൻറ്റ് ബോക്സിൽ. നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ച ചോദ്യത്തിന് നമുക്ക് ധാർമ്മികമായിട്ടൊരു മറുപടി പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതൊരു എപ്പിസോഡായിട്ട് നമ്മളത് ചെയ്യാമെന്ന് ധരിച്ചു. അപ്പോഴേ നമുക്ക് നേരത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോഴാണ് ഒരു കാര്യങ്ങളും മുഴുവിപ്പിക്കാനാവുന്നില്ല. ഒരു വിദ്യാഭ്യാസത്തിനിറങ്ങി, ഒരു വിവാഹത്തിനിറങ്ങി, അല്ലെങ്കിൽ ഒരു ജോലിക്ക് ഇറങ്ങി, അപ്പം അങ്ങനെയുള്ള എന്ത് കാര്യങ്ങളും നമുക്ക് മുഴുവിപ്പിക്കാനാവുന്നില്ല എങ്കിൽ, നേരത്തെ നടന്നുകൊണ്ടിരുന്ന കാര്യം പോലും ഇപ്പം നടക്കുന്നില്ല എങ്കിൽ, ആദ്യം ഗ്രഹനിലയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഗ്രഹനിലയ്ക്കകത്ത് നമുക്ക് ഇപ്പോൾ ഉദാഹരണം, നമുക്ക് വിവാഹത്തിനാണ് ശ്രമിക്കുന്നത്, അപ്പം ശുക്രനെ കൊണ്ടാണ് വിവാഹം ചിന്തിക്കുന്നത്. ജോലിക്ക് ആദ്യത്തിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. അതുപോലെ സന്താനത്തിനാണ് ശ്രമിക്കുന്നത്, വ്യാഴത്തിനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഭാഗ്യത്തിനും വ്യാഴത്തിനെ കൊണ്ടാണ് കണക്കാക്കുക. അപ്പം അങ്ങനെ എന്ത് കാരണത്തിനാണ് തടസ്സം എന്ന് വെച്ചാൽ, അതാത് ഗ്രഹങ്ങളെ കൊണ്ട് ചിന്തിച്ച് ആ ഗ്രഹങ്ങൾക്ക് മൗഢ്യത എന്തെങ്കിലും ഉണ്ടോ, ആ ഗ്രഹങ്ങളുടെ നീച സമയങ്ങൾ വല്ലതും ആണോ നമുക്ക് നടക്കുന്നത്, പല്ലേ നമുക്കിപ്പോഴത്തെ സമയദോഷമാണോ, ദശാസന്ധിയാണോ, ദശാപഹാരം, ഗോചരമൊക്കെ എന്താണ് നടക്കുന്നത് ചിന്തിച്ച് അതിനനുസരിച്ചുള്ള പ്രതിവിധികൾ വഴിപാടുകളായിട്ടും പ്രാർത്ഥനകളായിട്ടും വ്രതാനുഷ്ഠാനങ്ങളായിട്ടും ഒക്കെ ചെയ്ത് നമുക്കതിൽ മാറ്റം വരുത്തിയെടുക്കാം. ഇനിയും അതല്ല വിഷയങ്ങൾ, നേരത്തെ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പം നടക്കുന്നില്ല എന്നിരിക്കില്ല, മറ്റു വിഷയങ്ങൾ എന്തെങ്കിലും ആണോ, വന്നു ചേരുന്ന ദോഷങ്ങൾ പലതുണ്ട്. നമുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരാൾ പറഞ്ഞു, ഒരാൾ പ്രത്യേകിച്ച് അയാൾക്ക് ഷുഗറോ പ്രശ്നമോ പ്രത്യേകിച്ച് അസുഖങ്ങൾ യാതൊന്നുമില്ല, അയാളൊരു വഴിക്ക് വണ്ടിയെ പൊക്കോണ്ടിരിക്കുക, പെട്ടെന്ന് പുള്ളിയുടെ കണ്ണിലൂടെ എന്തോ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. അതിനുശേഷം പുള്ളിക്ക് ദൈനംദിന പ്രവർത്തനങ്ങളെയും പുള്ളിക്ക് ഒരു കാര്യങ്ങളും നേരെ ചുവേ നടക്കുന്നില്ല, ഒന്നും മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല. ഒരു ഓട്ടം പോയാൽ പോലും പുള്ളി ഡ്രൈവറാണ്, അപ്പം ആ വണ്ടി എന്തെങ്കിലും ആക്സിഡൻറ്റ് പെടുക, അല്ലെങ്കിൽ അതിൻ്റെ അത് കൃത്യസമയത്ത് നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റുന്നില്ല, ഒന്നും മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല. പലവിധ വിഷയങ്ങൾ, കുടുംബത്തിലായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പഴക്കമുണ്ടായി, ഭാര്യ ഇറങ്ങിപ്പോയി, അപ്പം അങ്ങനെ പല പ്രശ്നങ്ങൾ ആളിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അപ്പം നോക്കിയപ്പം ശത്രുവിഷയമാണെന്നാണ് ആളിൻ്റെ നല്ലൊരു ധാരണ. ഇപ്പം വേറെ ആരൊക്കെയോ പറഞ്ഞ ശത്രുദോഷം അങ്ങോട്ടാവാം എന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞു കൊടുക്കും. പക്ഷെ നമ്മൾ പ്രശ്നമായിട്ട് ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്കും ശത്രുവിഷയമല്ല ആളിന്. ആള് പോയ വഴിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപകടം ഇദ്ദേഹം പോകുന്നതിന് മുമ്പായിട്ട് നടന്ന് അവിടെ വെച്ചൊരു മരണം സംഭവിച്ചായിരുന്നു, ഇദ്ദേഹം പോകുന്നതിന് ഏതാനും സമയത്തിന് മുമ്പ്. അപ്പം ആ ഒരു ദുർമരണം സംഭവിച്ച ഒരു ആത്മാവിൻ്റെ ഒരു ഉപദ്രവം പോലെ അദ്ദേഹത്തിന് ഉണ്ടായതാണ്. അത് അദ്ദേഹത്തിന് ഒന്നും മുഴുവിപ്പിക്കാൻ പറ്റാതെ എല്ലാ കാര്യങ്ങളും തടസ്സങ്ങളും ഉണ്ടായതാണ്. അപ്പൊ എങ്ങനെ എല്ലാവർക്കും ഒരേ വിഷയം തന്നെ ആയിരിക്കണം എന്നില്ല. ശത്രു വിഷയം കൊണ്ട് മാത്രം ഒന്നും മുഴുവിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വരത്തില്ല. ഇങ്ങനെയുള്ള വിഷയങ്ങൾ, ബാധാ വിഷയങ്ങൾ, പ്രേത വിഷയങ്ങളോടും ഉണ്ടാവാം. പിന്നെയുള്ള ഒരു പോസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ചെറുപ്പം തൊട്ടേ നമുക്കൊരു കാര്യങ്ങളും മുഴുവിപ്പിക്കാൻ പറ്റുന്നില്ല, ഒന്നിലും ഉറയ്ക്കുന്നില്ല, ഒന്നിലും നമുക്ക് ഒരു അടിസ്ഥാനമായിട്ട് നമുക്കൊന്നും ഉണ്ടാവുന്നില്ല, നമുക്ക് അടിസ്ഥാനം എന്ന് പറയാൻ ഒന്നും ഇല്ല. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഗ്രഹനിലയ്ക്കകത്ത് പൂർവ്വജന്മത്തിലേക്ക് നമ്മൾ കടന്ന് ചിന്തിക്കേണ്ടതായിട്ട് വരും. കഴിഞ്ഞ ജന്മത്തിൽ ഈ വ്യക്തി ആരായിരുന്നു, എന്തായിരുന്നു, കഴിഞ്ഞ ജന്മത്തിൽ എന്തെങ്കിലും ദോഷങ്ങൾ കൊണ്ടാണോ ഈ ജന്മത്തിൽ ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്, കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ആരെങ്കിലും ഉപദ്രവിച്ചത് മൂലമുള്ള ശാപങ്ങളാണോ, ഇനി പൂർവികപരമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളാണോ, ഇനി ഇവരുടെ അച്ഛൻ്റെയും അമ്മയുടെ വഴിക്ക് ഏതെങ്കിലും ക്ഷേത്രങ്ങൾ, വെച്ചാരാധനാ കേന്ദ്രങ്ങൾ അനാഥപ്പെട്ട് കിടക്കുന്നതിൻ്റെ വിഷയങ്ങളാണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ വിശദമായിട്ട് എന്താണെന്ന് ചിന്തിക്കണം. അത് നല്ലൊരു ജ്യോതിഷനെ കൊണ്ട് ആഴത്തിൽ ഇറങ്ങി ചിന്തിക്കാൻ സാധിക്കും. അപ്പം അങ്ങനെ ആഴത്തിൽ ചിന്തിച്ച് വേണം അതിന് പ്രതിവിധിയിലെ പരിഹാരം നമ്മൾ കാണാനായിട്ട്. പത്ത് പേരെ കണ്ട് പത്ത് വിധത്തിലുള്ള പരിഹാരങ്ങൾ എഴുതുന്നു, അത് കുറേ ചെയ്ത് കുറേ ചെയ്തില്ല, പിന്നെയും അടുത്ത ഒരാളിനെ പോയി കണ്ടു, അതുകൊണ്ട് കാര്യമില്ല. നമ്മൾ വിശ്വാസമായിട്ട്, പൂർണ്ണ വിശ്വാസമായിട്ട് ഒരാളിനെ കാണാൻ പോകുക, അർത്ഥവിശ്വാസമായിട്ട് അല്ല ഇയാളെങ്കിലും ശരിയാകുമെന്ന രീതിയിൽ പോയി കാണരുത്. അപ്പം അങ്ങനെ നമ്മൾ പോയി കാണുന്ന ഒരാളിനെ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും അദ്ദേഹം പറയുന്നതിൽ ഒരു കുറവുകൾ കൂടാതെ കണ്ട് പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്യണം. ചെയ്യാന്നുണ്ടെങ്കിലേ പോയി കാണാവൂ. അങ്ങനെ പോയി കണ്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും മുഴുവിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ മാറ്റിയെടുക്കാനാവും. അതിൽ വിഷമിക്കേണ്ട ആവശ്യകതയില്ല. ഒന്നിനെ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എങ്കിലും ഇതേപോലുള്ള വിഷയങ്ങൾ തന്നെയാണ്. അപ്പം അത് മനസ്സിലാക്കുക, പ്രവർത്തിക്കുക. ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായിട്ട് കണ്ടുമുട്ടാം. നിർത്തുന്നു, നന്ദി, നമസ്കാരം.